ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏവരെയും സത്യാത്മധ്യാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവിക ന്യായവിധിയുടെ പൊതു തത്വങ്ങളെക്കുറിച്ചാണ് നാം വിലയിരുത്തിയത്. ഇനി നമുക്ക് രണ്ട് വ്യത്യസ്തമായ, അതേസമയം സുവ്യക്തവുമായ മനുഷ്യവംശത്തിനോടുള്ള ബന്ധത്തിലുള്ള ദൈവിക ന്യായവിധികളെക്കുറിച്ച് പഠിക്കാം. അതിൽ ആദ്യത്തേതിനെ അതാത് സമയത്ത് നടന്ന ന്യായവിധി അഥവാ യഥാസമയത്ത് നടന്ന ന്യായവിധി എന്നോ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് അഥവാ സമയബന്ധിതമായി നടന്ന ന്യായവിധി എന്നോ ഒക്കെ വിലയിരുത്താം. അത് നടന്നത് മനുഷ്യവംശത്തിൻ്റെ തന്നെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ഇതിനെ ഹിസ്റ്റോറിക്കൽ ജഡ്ജ്മെൻ്റ് അഥവാ ചരിത്രപരമായ ന്യായവിധി എന്ന് പറയാം. ഇനി രണ്ടാമത്തെ ന്യായവിധി എന്നത് നിത്യ ന്യായവിധി അഥവാ ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ നിത്യ ശിക്ഷാവിധി എന്നതാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യത്തിൽ നാം ഈ പ്രയോഗം കാണുന്നു. ഈ നിത്യ ന്യായവിധി എന്നത് സമയത്തിൻ്റെ ക്രമത്തിലോ ചരിത്രത്തിലോ നടക്കുന്നതല്ല. ഇത് ചരിത്രവും കാലവും സമയവും ഒന്നും ഇല്ലാത്തതായ നിത്യതയിൽ ഓരോ ആത്മാവിനെയും കാത്തിരിക്കുന്ന നിത്യമായ ന്യായവിധിയാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഈ പഠനത്തിൻ്റെ പ്രധാന ഉദ്ദേശം നിത്യതയിലുള്ള ദൈവിക ന്യായവിധിയെക്കുറിച്ച് ദൈവവചനം എന്തെല്ലാം വെളിപ്പെടുത്തുന്നു എന്ന് മനസ്സിലാക്കുക എന്നതാണ്. എന്നിരുന്നാലും ഇതിൻ്റെ ആദ്യപടി എന്നോണം ചരിത്രത്തിൽ നടന്ന ന്യായവിധിയെക്കുറിച്ചുള്ള ഒരു സംക്ഷിപ്ത പഠനം അനിവാര്യമാണെന്ന് കരുതുന്നു. ഇത്തരത്തിൽ ചരിത്രത്തിൽ നടന്ന ന്യായവിധികളുടെയും ഇനി നടക്കാനിരിക്കുന്ന നിത്യതയിലെ ന്യായവിധിയുടെയും വചനാനുസൃതവും യുക്തി അനുസൃതവുമായ വ്യത്യാസങ്ങൾ നാം മനസ്സിലാക്കിയിരിക്കുന്നത് വചനത്തിൽ ന്യായവിധികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങളിൽ ഒരുപക്ഷെ പരസ്പര വിരുദ്ധം എന്ന് നമുക്ക് തോന്നുന്നവയെക്കുറിച്ച് ഒരു വ്യക്തത വരുത്തുവാൻ നല്ലതാണ്. ഉദാഹരണത്തിനായി, യഹോവയായ ദൈവം ഇസ്രായേലിന് കൊടുത്ത കൽപ്പനകളിൽ ചിലത് പരിശോധിക്കാം. പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. ഒരു വിഗ്രഹം ഉണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴേ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിൻ്റെ പ്രതിമയും അരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവം ആകുന്നു. എന്നെ പകയ്ക്കുന്നവരിൽ പിതാക്കന്മാരുടെ അകൃത്യം 3-ാമത്തെയും 4-ാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കുകയും എന്നെ സ്നേഹിച്ച് എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക് 1000 തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യുന്നു. യിരെമ്യാ പ്രവാചകൻ മേൽപ്പറഞ്ഞ വാഗ്ദത്തങ്ങളെയും മുന്നറിയിപ്പുകളെയും കുറിച്ച് എടുത്തു പറയുന്നു. യിരെമ്യാ പ്രവചനം 32-ാം അധ്യായം അതിൻ്റെ 18-ാം വാക്യം അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു. നീ 1000 തലമുറയോളം ദയ കാണിക്കുകയും പിതാക്കന്മാരുടെ അകൃത്യത്തിനെ അവരുടെ ശേഷം അവരുടെ മക്കളുടെ മാർവിടത്തിൽ പകരം കൊടുക്കുകയും ചെയ്യുന്നു. മേൽപ്പറഞ്ഞ വേദഭാഗങ്ങളും സമാനമായ മറ്റു പല വേദഭാഗങ്ങളും വ്യക്തമാക്കുന്നത് ചില സാഹചര്യങ്ങളിൽ ഒരു തലമുറയുടെ പാപങ്ങളുടെ അനന്തരഫലമായ ന്യായവിധി അടുത്ത തലമുറകളിലേക്ക്, അതായത് മുൻപ് പറഞ്ഞ 10 കൽപ്പനകൾ ഉൾപ്പെടുന്ന വേദഭാഗത്തിൽ പറഞ്ഞതുപോലെ 3-ാമത്തെയോ 4-ാമത്തെയോ തലമുറ വരെ അത് പകരപ്പെടാം എന്നാണ്. മനുഷ്യരിൽ സ്വഭാവങ്ങൾ തലമുറകളിലേക്ക് പകരപ്പെടുന്നു എന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ അനുബന്ധ മേഖലകൾ തെളിയിച്ചിട്ടുണ്ട്. ഇതിന്
ജെനറ്റിക് ട്രാൻസ്ഫർ എന്നാണ് പറയപ്പെടുന്നത്. ചില തെറ്റായ സ്വഭാവങ്ങളുടെ അഥവാ പാപ സ്വഭാവങ്ങളുടെ അനന്തരഫലങ്ങളും ഇത്തരത്തിൽ പകരപ്പെടാം എന്ന് നമുക്ക് ന്യായമായും ചിന്തിക്കാവുന്നതാണ്. എബ്രായ ലേഖനം 7 അതിൻ്റെ 9-10 വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു: ദശാംശം വാങ്ങുന്ന ലേവിയും അബ്രഹാം മുഖാന്തരം ദശാംശം കൊടുത്തിരിക്കുന്നു എന്ന് ഒരു വിധത്തിൽ പറയാം. അവൻ്റെ പിതാവിനെ മൽക്കിസേദക് എതിരേറ്റപ്പോൾ ലേവി അവൻ്റെ കടിപ്രദേശത്ത് ഉണ്ടായിരുന്നുവല്ലോ. ഇവിടെ കടിപ്രദേശത്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇന്ന് പറയുന്ന ജനറ്റിക് ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട പ്രയോഗമാണ്. അബ്രഹാമിൻ്റെ 3 തലമുറക്കാരനാണ് ലേവി. അബ്രഹാം മൽക്കിസദേക്കിന് ദശാംശം കൊടുക്കുമ്പോൾ ലേവി ജനിച്ചിരുന്നില്ല എങ്കിലും ലേവി അബ്രഹാമിൻ്റെ കടിപ്രദേശത്ത് ഉണ്ടായിരുന്നു. ഒന്നുകൂടി തെളിയിച്ചു പറയുകയാണെങ്കിൽ അബ്രഹാമിൽ നിന്നുള്ള ജനിതക ഘടകങ്ങൾ, ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ രീതിയിൽ പറഞ്ഞാൽ ജീനുകൾ, തൻ്റെ മകനായ ഇസാക്കിലേക്കും ഇസാക്കിൽ നിന്ന് യാക്കോബിലേക്കും യാക്കോബിൽ നിന്ന് തൻ്റെ മകനായ ലേവിയിലേക്കും പകരപ്പെട്ടിട്ടുണ്ട് എന്ന് ചുരുക്കം. പിതാക്കന്മാരുടെ പ്രവൃത്തികൾക്ക് മക്കളും കൂടെ അവകാശികളായി തീരുന്നു അഥവാ ആ പ്രവൃത്തികളുടെ ഫലം അനുഭവിക്കുന്നു എന്ന് ഇതിൽ നിന്നും വ്യക്തം. എന്നാൽ ദൈവവചനത്തിൽ ഇത്തരം ജനറ്റിക് ട്രാൻസ്ഫറിനെ 2 രീതിയിലാണ് ദൈവം വിലയിരുത്തിയിരിക്കുന്നത്. തന്നെ പകയ്ക്കുന്നവരുടെ അകൃത്യം 3-4 തലമുറകൾ വരെ ഉണ്ടാകും എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ തന്നെ സ്നേഹിച്ച് തൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്കുള്ള അനുഗ്രഹം 1000 തലമുറയിലേക്കാണ് ദൈവം നീട്ടിയിരിക്കുന്നത്. ഇവിടെ ഒരുപക്ഷെ നമുക്ക് ഒരു സംശയം വരാം. അതായത്, എന്തുകൊണ്ടാണ് അകൃത്യങ്ങളുടെ അനന്തരഫലം കേവലം 4 തലമുറയോളവും അനുഗ്രഹങ്ങളുടെ അനന്തരഫലം 1000 തലമുറയോളവും വരാൻ കാരണമെന്ന്? അതിൻ്റെ യഥാർത്ഥ ഉത്തരം സർവജ്ഞാനിയായ ദൈവം തൻ്റെ പ്രകൃത്യാതീത പരിജ്ഞാനത്തിൻ്റെ പരിധിയിൽ മറച്ചു വച്ചിരിക്കുന്നു എന്നതാണ്. എങ്കിലും താഴെ പറയുന്ന 2 അനുമാനങ്ങളിൽ നമുക്ക് എത്താവുന്നതാണ്. അതിൽ ഒന്ന്, 1 തലമുറയിൽ നിന്ന് 4 തലമുറ എത്തുമ്പോഴേക്കും ദൈവകോപത്തിൻ്റെ സന്ദർശനത്തിൻ്റെ ഫലമായി പിന്നെ ഒരു തലമുറയ്ക്കുള്ള സാധ്യത പോലും ഒരുപക്ഷെ ഉണ്ടായില്ല എന്ന് വരാം. 2 അനുമാനം എന്നത്, 4 തലമുറയിൽ ദൈവകോപത്തിയിൽ വെന്തെരിഞ്ഞതിനു ശേഷം ഒരുപക്ഷെ സർവകൃപാലുവായ ദൈവം അടുത്ത തലമുറയിലേക്ക് ആ കോപം പകരേണ്ട എന്ന് കരുതുന്നതായിരിക്കാം. അതുമല്ലെങ്കിൽ ഇതിനിടയിൽ പൂർവിക സ്വഭാവത്തിൽ നിന്നും മനോഭാവത്തിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും പ്രകൃതിയിൽ നിന്നുമൊക്കെ ആകപ്പാടെയുള്ള ഒരു മാറ്റം സംഭവിക്കുകയാണെങ്കിൽ തുടർന്ന് ആ ദൈവകോപത്തിൽ നിന്നും അനുബന്ധ ശാപത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധ്യത ഉണ്ടായിരിക്കും. ഒരിക്കൽ കൂടി പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഇത് കേവലം ഒരു അനുമാനം മാത്രമാണ്. എന്തുതന്നെയായാലും തലമുറകളിലേക്ക് തങ്ങളുടെ പ്രവൃത്തികളുടെ അനന്തരഫലങ്ങൾ ന്യായവിധി എന്ന രീതിയിൽ ദൈവം കണക്കിടും എന്നത് ഉറപ്പാണ്. എന്നാൽ എല്ലാ തലമുറകളിലേക്കും ഇത് ഉണ്ടാകണമെന്നും ഇല്ല. അത് സർവജ്ഞാനിയായ ദൈവം തൻ്റെ സർവാധികാരത്തിൻ്റെയും തീരുമാനത്തിൻ്റെയും പരിധിയിൽ വച്ചിരിക്കും. ഇപ്പോൾ നമ്മൾ വിശകലനം ചെയ്ത തലമുറകളിലേക്ക് ശാപം പകരപ്പെടാം എന്നതിനെ ഖണ്ഡിക്കാനായി പലരും എടുത്ത് ഉപയോഗിക്കുന്ന ഒരു വേദഭാഗമാണ് ഏസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം 18 ഈ വേദഭാഗങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്നും അത് യഥാർത്ഥത്തിൽ എന്നേക്കുള്ള ദൈവിക പദ്ധതി അഥവാ നിലപാടാണ് എന്നും നാം വ്യക്തമായി വിശകലനം ചെയ്യേണ്ടതുണ്ട്. ആ അധ്യായത്തിലെ 4 വാക്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഏസ്കേൽ പ്രവചനം 18 1-4 വാക്യങ്ങൾ: യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ,
അപ്പന്മാർ പച്ചമുന്തിരിങ്ങ തിന്നു, മക്കളുടെ പല്ലു പൊളിച്ചു എന്ന് നിങ്ങൾ ഇസ്രായേൽ ദേശത്ത് ഒരു പഴഞ്ചൊല്ല് പറയുന്നത് എന്ത്? എന്നാണ് നിങ്ങളിനി ഈ പഴഞ്ചൊല്ല് പറവാൻ ഇടവരികയില്ല എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. സകല ദേഹികളും എനിക്കുള്ളവൻ, അപ്പൻ്റെ പ്രാണനും മകൻ്റെ പ്രാണനും ഒരുപോലെ എനിക്കുള്ളത്. പാപം ചെയ്യുന്ന ദേഹി മരിക്കും. ഈ വേദഭാഗം വ്യക്തമാക്കുന്നത് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഈ കൽപ്പന ദൈവം പ്രവാചകനിലൂടെ അരുളി ചെയ്യാനുണ്ടായ സാഹചര്യം അഥവാ അതിൻ്റെ പശ്ചാത്തലം കൂടി നാം മനസ്സിലാക്കണം. പുറപ്പാടിൻ്റെ കാലഘട്ടം മുതൽ ഏസ്കേൽ പ്രവാചകൻ്റെ കാലഘട്ടം വരെ എത്തിയപ്പോഴേക്കും ഇസ്രായേൽ ജനം മേൽപ്പറഞ്ഞ, അതായത് പുറപ്പാട് പുസ്തകത്തിൽ നാം കണ്ട മനുഷ്യൻ്റെ അകൃത്യത്തിൻ്റെ കണക്ക് അടുത്ത തലമുറകളോട് ദൈവം ചോദിക്കുമെന്ന കൽപ്പന മറയാക്കി തങ്ങൾ സ്വയം ചെയ്യുന്ന അകൃത്യങ്ങളുടെയും പാപങ്ങളുടെയും എല്ലാം കുറ്റം അഥവാ ഉത്തരവാദിത്വം തങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യമാണ് എന്ന് കളവു പറഞ്ഞ് തങ്ങൾക്ക് വരാവുന്ന ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ പഴുതുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഇസ്രായേൽ ജനത്തിന് മുഴുവനായും, അതായത് ദേശീയമായും അഥവാ വംശീയമായും സംഭവിക്കുന്ന തോൽവിക്കും അധപതനത്തിനും ഒക്കെ കാരണം തങ്ങളല്ല, തങ്ങളുടെ പിതാക്കന്മാരുടെ തെറ്റായ രീതികളാണ്, പാപങ്ങളാണ് എന്നൊക്കെ അവർ ശഠിക്കാൻ തുടങ്ങി. എന്നാൽ യഥാർത്ഥ കാരണം എന്താണ് എന്ന് വ്യക്തമായി അറിയാവുന്ന കാലപ്രകൃതി അവസ്ഥകൾക്കൊക്കെ അതീതനായ സർവജ്ഞാനിയായ യഹോവയായ ദൈവം ഇസ്രായേലിൻ്റെ അപ്പോഴത്തെ വീഴ്ചയ്ക്ക് കാരണം ആ തലമുറയും അവരുടെ തന്നെ അകൃത്യങ്ങളുമാണ് എന്ന് വ്യക്തമായും കൃത്യമാക്കിയും മനസ്സിലാക്കിയിട്ടാണ് മേൽപ്പറഞ്ഞ രീതിയിലുള്ള ഒരു പ്രഖ്യാപനം യെഹെസ്കേൽ പ്രവാചകനിലൂടെ പുറപ്പെടുവിക്കാൻ കാരണം. ഇവിടെ സർവജ്ഞാനിയായ ദൈവം വ്യക്തമാക്കുന്നത് ഇസ്രായേൽ ഒരു രാജ്യമെന്ന നിലയിൽ തന്നെ അധപതിച്ചതിന് പിന്നിൽ പൂർവികരുടെ പാപങ്ങളും പരാജയങ്ങളും ഉണ്ടായിരിക്കാം എങ്കിലും അതിന് കാരണക്കാരായ പൂർവികരിൽ ഓരോ വ്യക്തിയോടും ദൈവം അതിന് കണക്ക് ചോദിക്കും എന്നാണ്. പക്ഷേ ഇത് സംഭവിക്കുന്നത് നിത്യതയിലായിരിക്കും. ഇങ്ങനെ കണക്ക് ചോദിക്കുന്നത് കൃത്യമായും ആ വ്യക്തിക്ക് അന്ന് കാലത്തുണ്ടായിരുന്ന സ്വഭാവത്തിനും പ്രകൃതത്തിനും അനുസരിച്ചായിരിക്കും. പൂർവികൻ്റെ പേരിൽ ഇന്നുള്ളവർക്ക് തങ്ങൾ ചെയ്യുന്ന തെറ്റിനെ ന്യായീകരിക്കാൻ യാതൊരു സാധുതയുമില്ല എന്ന് ചുരുക്കം. ഇത് 18 അധ്യായത്തിൻ്റെ തന്നെ 20 വാക്യത്തിൽ വീണ്ടും നാം കാണുന്നു. അവിടെ നാം വായിക്കുന്നു, പാപം ചെയ്യുന്ന ദേഹി മരിക്കും, മകൻ അപ്പൻ്റെ അകൃത്യം വഹിക്കേണ്ട, അപ്പൻ മകൻ്റെ അകൃത്യവും വഹിക്കേണ്ട, നീതിമാൻ്റെ നീതി അവൻ്റെ മേലും ദുഷ്ടൻ്റെ ദുഷ്ടത അവൻ്റെ മേലും ഇരിക്കും. മേൽപ്പറഞ്ഞ രണ്ട് വേദഭാഗങ്ങൾ രണ്ട് വ്യത്യസ്ത സമയങ്ങളിലെ ദൈവിക ന്യായവിധിയെ ആണ് വെളിപ്പെടുത്തുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഇന്ന് പലപ്പോഴും മനുഷ്യൻ അവൻ്റെ മുൻ തലമുറകളുടെ ദുഷ്ചെയ്തികളുടെ ഫലം അനുഭവിക്കേണ്ടി വരാറുണ്ട്. അത് യാഥാർത്ഥ്യമാണ് താനും. പക്ഷേ നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അപ്രകാരം ഒരു വ്യക്തിയോ അയാളുമായി ബന്ധപ്പെടുന്ന കുടുംബമോ തങ്ങളുടെ പൂർവികന്മാരുടെ പ്രവൃത്തികളുടെ ഫലമായി ദുരിതമോ കഷ്ടതയോ ഒക്കെ സഹിക്കേണ്ടി വന്നാലും അവർ ഒരിക്കലും നിത്യതയിൽ വരാനിരിക്കുന്ന ശിക്ഷാവിധിക്ക് അർഹരാവുകയില്ല എന്നതാണ്. അത് കേവലം ഈ ലോക ജീവിതത്തിൽ വെച്ചു തന്നെ അവസാനിക്കും. ഒരുപക്ഷെ അത് മുഴുവൻ ജീവിതകാലവും പിന്തുടർന്നു കൊള്ളണമെന്നും ഇല്ല. എന്നാൽ ഇതൊന്നും തന്നെ നിത്യതയിൽ കണക്കാക്കപ്പെടുകയില്ല. ഇവിടെ പറയുന്നത് പാപം ചെയ്യുന്ന ദേഹി മരിക്കും എന്നാണ്. ഇതിനർത്ഥം ഇത് തികച്ചും വ്യക്തിപരമാണ് എന്നതാണ്. ഇതൊരു കുടുംബത്തിൻ്റെയോ രാജ്യത്തിൻ്റെയോ ന്യായവിധിയല്ല, ഓരോ ദേഹിയുടെയും വ്യക്തിപരമായ ന്യായവിധിയാണ്. 24 വാക്യത്തിൽ വീണ്ടും ഇത് ഉറപ്പിക്കുന്നതായ പരാമർശങ്ങൾ നാം കാണുന്നു. അവിടെ നാം വായിക്കുന്നു, എന്നാൽ നീതിമാൻ തൻ്റെ നീതി വിട്ടുതിരിഞ്ഞ് നീതികേട് പ്രവർത്തിച്ച് ദുഷ്ടൻ ചെയ്യുന്ന സകല മ്ലേച്ഛതകളെയും പോലെ ചെയ്യുന്നുവെങ്കിൽ അവൻ ജീവിച്ചിരിക്കുമോ? അവൻ ചെയ്ത നീതിയൊന്നും കണക്കിടുകയില്ല.
അവൻ ചെയ്ത ദ്രോഹത്താലും അവൻ ചെയ്ത പാപത്താലും അവൻ മരിക്കും. ഇവിടെ പറഞ്ഞിരിക്കുന്ന മരണം എന്ന അവസ്ഥയ്ക്ക് യഥാർത്ഥത്തിൽ രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, നാം ഇപ്പോൾ പ്രകൃത്യാ ലോകത്തിൽ കാണുന്ന മരണം. ആ മരണം എല്ലാ മനുഷ്യനും ഉള്ളതാണ്. അതിനും അപ്പുറമായി കാലവും സമയവും ഒന്നുമില്ലാത്ത നിത്യതയിലേക്ക് പ്രവേശിക്കുമ്പോഴുണ്ടാകുന്ന നിത്യമായ മരണം, ഇതാണ് രണ്ടാമത്തെ മരണം. ഇത് ദുഷ്ടന്മാർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതുമാണ്. ഈ ലോകത്തിൽ നിന്നും മരണം വഴി വേർപെടുന്ന ആ നിമിഷത്തിൽ ആ ദേഹിയുടെ പ്രവൃത്തി ഏത് രീതിയിലുള്ളതായിരുന്നുവോ അതിനനുസരിച്ചായിരിക്കും അയാളുടെ നിത്യതയിലെ ന്യായവിധി. ചുരുക്കത്തിൽ, തൻ്റെ പാപത്തിൽ മരിക്കുന്ന ഒരുത്തനും തന്നെ നിത്യനായ ദൈവത്തിൻ്റെ നിത്യമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധ്യമല്ല എന്നതാണ് വസ്തുത. സഭാപ്രസംഗി ഇതേ കാര്യം തന്നെ ഒരു മരം വീഴുന്നതുമായി ഉപമിച്ചിരിക്കുന്നു. സഭാപ്രസംഗി 11-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം, വൃക്ഷം തെക്കോട്ടോ വടക്കോട്ടോ വീണാൽ വീണെടുത്തു തന്നെ കിടക്കും. ഒരു മനുഷ്യൻ മരിക്കുന്നതിനെയാണ് വൃക്ഷം വീഴുന്നതുമായി ഉപമിച്ചിരിക്കുന്നത്. ഒരു മരം വീഴുന്നിടത്ത് തന്നെ അത് കിടക്കും. ഇതിനർത്ഥം ഏതവസ്ഥയിലാണോ ആ വൃക്ഷം വീഴുന്നത്, അത് തെക്കേ ദിശയിലേക്കാണോ അതോ വടക്കേ ദിശയിലേക്കാണോ വീണത്, അതുപോലെ തന്നെയായിരിക്കും വീണതിന് ശേഷമുള്ള അതിൻ്റെ കിടപ്പ്. ഇതിന് സമാനമായി ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അവൻ്റെ ദേഹി മണ്ഡലം, ആത്മമണ്ഡലം എന്നിവ ഏതവസ്ഥയിലാണോ അതിനനുസരിച്ചായിരിക്കും അയാളുടെ നിത്യത എവിടെ ചെലവഴിക്കപ്പെടുമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. ഇതുപ്രകാരം ഓരോ വ്യക്തിയും അവനവൻ്റെ അവസ്ഥയ്ക്ക് ഉത്തരവാദി ആയിരിക്കും. അയാൾ മാത്രമേ അയാളുടെ അവസ്ഥയ്ക്ക് ഉത്തരവാദിയാകൂ. മറ്റാരെയും അതിൽ കുറ്റപ്പെടുത്തുവാൻ സാധിക്കില്ല. യെസ്കൽ പ്രവചനത്തിലെ മേൽപ്പറഞ്ഞ ഭാഗങ്ങളും സഭാപ്രസംഗിയിൽ നാം കണ്ട പരാമർശങ്ങളുമെല്ലാം വ്യക്തമാക്കുന്നത് ഓരോ ആത്മാവിൻ്റെയും അഥവാ വ്യക്തിയുടെയും വിധി നടപ്പാക്കപ്പെടുന്നത് അയാൾ മരിക്കുന്ന സമയത്ത് അയാളുടെ രീതി അഥവാ അവസ്ഥ എപ്രകാരമായിരുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും എന്നാണ്. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ, നാം നേരത്തെ പുറപ്പാടിലും യിരെമ്യാ പ്രവചനത്തിലും കണ്ടത് തലമുറ തലമുറയായി കുടുംബങ്ങളിലൂടെയും രാജ്യങ്ങളിലൂടെയും വംശങ്ങളിലൂടെയുമൊക്കെ നടത്തപ്പെട്ട ചരിത്രപരമായ ന്യായവിധിയുടെ അടിസ്ഥാനങ്ങളും അവസ്ഥകളുമാണ്. മേൽപ്പറഞ്ഞവ സമയബന്ധിതമായിരുന്നു, ചരിത്രപരമായിരുന്നു. എന്നാൽ യെസ്കേൽ പ്രവചനത്തിലും സഭാപ്രസംഗിയിലുമെല്ലാം നാം കാണുന്നത് സമയപരിധിക്കും കാലപരിമിതികൾക്കുമെല്ലാം അപ്പുറത്തുള്ള നിത്യമായ ന്യായവിധിയുടെ അടിസ്ഥാനമാണ്. ഈ അറിവിൻ്റെ വെളിച്ചത്തിൽ നോക്കുകയാണെങ്കിൽ ചരിത്രപരമായ ന്യായവിധിയും നിത്യമായ ന്യായവിധിയും തമ്മിൽ വൈരുദ്ധ്യങ്ങൾ ഒന്നും തന്നെയില്ല. ചരിത്രപരമായ ന്യായവിധി സംഭവിക്കുന്നത് ഒരു തലമുറയുടെ നന്മ തിന്മകളുടെ ഫലങ്ങൾ അടുത്ത തലമുറ അനുഭവിക്കേണ്ടി വരുന്നു എന്നതാണ്. എന്നാൽ സമയവും ചരിത്രവുമെല്ലാം അവസാനിച്ചതിന് ശേഷമുള്ള നിത്യതയിൽ ഓരോ ആത്മാവും അവനവൻ്റെ സ്വഭാവവും മനോഭാവവും ഒക്കെ അനുസരിച്ച് വിധിക്കപ്പെടും. ഒരു ആത്മാവും മറ്റൊരു ആത്മാവിൻ്റെ ദുഷ്ചെയ്തികളുടെയോ നന്മ പ്രവൃത്തികളുടെയോ പേരിൽ വിധിക്കപ്പെടുകയില്ല. ഇതാണ് നിത്യതയോടനുബന്ധിച്ചുള്ള നിത്യമായ ദൈവിക ന്യായവിധി. തുടർന്നും ന്യായവിധിയുടെ വിശദാംശങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനും കരുണാസമ്പന്നനുമായ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവ്, കർത്താവേ, അങ്ങയുടെ ന്യായവിധികൾ എത്ര ശ്രേഷ്ഠവും ആഴത്തിലുള്ളതും നീതിയുള്ളതും എന്ന് തിരുവചനത്തിലൂടെ അടിയങ്ങൾക്ക് വെളിപ്പെടുത്തി തരുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം അപ്പ. തുടർന്നും ആഴത്തിലുള്ള തിരുവചന സത്യങ്ങൾ അടിയങ്ങൾക്ക് പൊരുൾ തിരിച്ചു തരണമേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. എല്ലാം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ താഴ്മയായി അപേക്ഷിക്കുന്നു പിതാവേ. ആമേൻ.